ഒരു ഓഫ് റോഡ്. എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു വരുമെന്ന്. സുരലോക ജലധാര ഒഴുകി ഒഴുകി ലലല ലലല. അങ്ങനെ ഒന്നും പോകുന്നില്ല ഇവിടുന്ന്. എന്നാ പിന്നെ ഇപ്പൊ തിരിച്ചു പോകേണ്ടി വരും. ഞാൻ വെള്ളച്ചാട്ടത്തിൽ വീണ ഏട്ടാ എന്തോ ചെയ്യും? നമുക്ക് തിരിച്ചു പോയാലോ? ആരും കാണത്തില്ല. പാമ്പ് കാണോ? കാണും, പോട്ടെ. എന്നെ പേടിച്ച് പോയി കാണും ചിലപ്പോ. പെരിയ പെരിയ കാട് താണ്ടി മല താണ്ടി ദൂരമാറെ പോവേണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ പുതിയ വീഡിയോ എന്ന് പറയുമ്പം നമ്മുടെ പൊന്മുടി വ്ളോഗിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരിത് കാണല്ലേ, അത് പോയി ഓടി കണ്ടിട്ട് ഇത് വന്ന് കാണണം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓടിപ്പോയി അത് കണ്ടിട്ട് ഇത് കാണണേ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കന്ന് പൊന്മുടിയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ പറ്റി. അപ്പം നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻമുട്ടി വാട്ടർഫോൾസ് കാണാനായിട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂപ്പിറ്ററിലാണ്, നമ്മുടെ സ്കൂട്ടിയിൽ. അപ്പോൾ കിടിലുമായിരുന്നു കേട്ടോ. കുറേ പേര് കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ പോകാൻ പറ്റുമോ, ഇതിൽ പോകുന്നത് എന്താണ് നിങ്ങൾക്ക് വണ്ടിക്ക് കുഴപ്പമൊന്നും വന്നില്ല എന്നൊക്കെ. എന്തായാലും ദൈവഭാഗ്യം കൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും വന്നില്ല. എന്തായാലും നല്ല കിടിലമായിട്ട് ഞങ്ങളുടെ വണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള വഴികളായിരുന്നു. ഇപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ ആയാലും ഫുള്ള് ഇളകി മറിഞ്ഞ് കിടക്കുകയാണ് വഴിയൊക്കെ. അപ്പം എന്തായാലും നമ്മുടെ വണ്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വന്നില്ല. ഞാൻ ഏട്ടനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പം വരുമോ, എന്തെങ്കിലും പ്രശ്നമാവോ ഈ റോഡിൽ കൂടെ ഒക്കെ പോയിട്ടെന്ന്. എന്തായാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ മീൻമുട്ടിയിലോട്ട് കയറുന്നതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ ഇങ്ങനെ വണ്ടി പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ. പിന്നെ അങ്ങോട്ട് എന്താ സ്ഥിതി ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയുടെ ബാക്കിയിലത് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ മീൻമുട്ടി വാട്ടർഫാൾ വീഡിയോയിലോട്ട് സ്വാഗതം. ഓഫ് റോഡ് ഇറക്കി വണ്ടി എടുത്ത് വണ്ടി നഷ്ടോ കേട്ടാ. ഏട്ടാ വേറൊരു കാര്യമുണ്ട്, ഇവിടെ നമുക്ക് റേഞ്ച് പോയിട്ട് സിഗ്നൽ പോലും ഇല്ല. കുഴഞ്ഞെന്ന് തോന്നുന്നു. തീർന്നു, ഇവിടെ വരെ ഉള്ള വണ്ടി. വീടൊക്കെ ഉണ്ടോ ഇവിടെ? മറന്ന വീട്ടില് ഇത് പറഞ്ഞില്ല. പിന്നെ വലിയ ചുരുളി തിന്നെടുത്ത ആ ഒരു വഴി പോലെ വള്ളി, ഈ വള്ളി ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് തരണേ. ആ വള്ളി ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് തരണേ. എന്റെ ദൈവമേ, വേറെ ഏട്ടാ എന്റെ ഷൂ ഉണ്ടോ ഫ്രണ്ടി? താഴെ വെള്ളച്ചാട്ടമാണ് ഗൈസ്. പതഞ്ഞൊഴുകുന്ന വെള്ളം. ടെമ്പോ പാർക്കിങ്ങോ? അങ്ങോട്ടൊന്നും പോകല്ലേ ഏട്ടാ. നമ്മള് വട്ടം ചുറ്റി കറങ്ങി അടിക്കുകയാണ് ഗൈസ്. അപ്പം എന്താ ഇവിടെ ഇങ്ങനൊരു ഭാഗമുണ്ട് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ആ ടിക്കറ്റ് കൗണ്ടറും കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് വരുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി 1 കിലോമീറ്ററോളം അകത്തോട്ട് നടക്കണം, കാട്ടിലൂടെ നടക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വാട്ടർഫോളിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങോട്ട് നമുക്ക് വണ്ടി ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമ്മൾ നടക്കണം. എനിക്ക് അതിന് നടുക്കള പാറ ഫോട്ടോ എടുക്കണം. അതിലും പറഞ്ഞ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു വരുമെന്ന്. ഇതൊക്കെ ഈ നാച്ചുറൽ വെള്ളം ഒഴിഞ്ഞ് എഴുതുന്നുണ്ടോ? ഇതുണ്ടോ? കാണിച്ചു കൊടുക്കട്ടെ. സുരലോക ജലധാര ഒഴുകി ഒഴുകി ലലല ലലല. ആണോ?
ടിക്കറ്റ് ചെക്കിംഗ് കൗണ്ടർ. പക്ഷെ ഞങ്ങൾ അതിന് മുന്നേ ടിക്കറ്റ് ചെക്ക് ചെയ്തു ഗൈസ്. അപ്പം നമ്മൾ ഇതാണ് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് അവിടെ ചെറിയ ഒരു കട പോലെ സെറ്റപ്പൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ തൽക്കാലം അവിടെ ഒന്നും കയറുന്നില്ല. നമുക്ക് എവിടെ ഇങ്ങനെ ഫുഡടി കണ്ടാലും നമുക്ക് കയറണമെന്നൊക്കെ ആഗ്രഹം തോന്നും. പക്ഷെ നമ്മളിപ്പം നമ്മുടെ പ്രൈം ലൊക്കേഷൻ എന്ന് പറയുന്നത് മീൻമുട്ടി വാട്ടർഫോൾ ആണ്. അതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ടാറിട്ട റോഡൊന്നും അല്ല, പ്യുവർ കാടാണ്. അപ്പം നിറച്ച് കല്ലും ഇതൊക്കെ ആയിട്ട് പാറയൊക്കെ ആയിട്ട്താണ് ഇങ്ങനത്തെ വഴിയാണ് അങ്ങോട്ട് പോകുന്ന വഴി മൊത്തം. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇല്ല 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 പോട്ടെ, പുഴയല്ലെങ്കിൽ പുറത്തോട്ട് പോ, പുറത്തോട്ട്. അപ്പം നമ്മൾ കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഇങ്ങനത്തുള്ള സ്ഥലത്തിലൊക്കെ ടൂർ പോയിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഏട്ടനുമായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു ഇങ്ങനൊരു കാട് സ്ഥലത്തൂടെ പോകുന്നത്. അപ്പം ഞാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ നേച്ചർ അറിയാമല്ലോ, നമ്മളിങ്ങനെ ആടിപ്പാടി ഉല്ലസിച്ചാണ് പോകുന്നത്. അപ്പം ഏട്ടൻ എന്നെ പോകുന്ന വഴിക്കെല്ലാം തെറി വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കാത്തോട്ട് വലത്തോടെ പോകും, അല്ലെ പിന്നെ അങ്ങോട്ട് പോകും. അങ്ങോട്ട് അങ്ങനെ ഒന്നും പോകുന്നില്ല ഇവിടുന്ന്. എന്നാ പിന്നെ ഇപ്പൊ തിരിച്ചു പോകേണ്ടി വരും. കളിക്കല്ലേ. പോട്ടെ. ഞാൻ വെള്ളച്ചാട്ടത്തിൽ വീണ ഏട്ടാ എന്തോ ചെയ്യും? രണ്ടൊരു ചെറുപ്പം ചെറുക്കാൻ മുമ്പേ ആയിരുന്നു, പേടിയാ. ഇവിടെ ഫുള്ള് വെള്ളമാണ്. എന്തത്? ഒരു മരത്തിന്റെ വേരാണോ ദൈവമേ ഇത്? പോയി എന്നെ ഇട്ടിട്ട് പോവാന്ന മനുഷ്യന്. നമുക്ക് തിരിച്ചു പോയാൽ ആരും കാണത്തില്ലെന്ന് തോന്നുന്നു. അപകട മേഖല. വെയിലുണ്ടോ? വെയിലും മഴ. കാണും, പോട്ടെ. എന്നെ പേടിച്ച് പോയി കാണുള്ളത്. അപ്പം ഞാൻ ഓൾറെഡി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ കല്ലും ഇതൊക്കെയാണെന്ന്. അപ്പം ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എന്താണ് ആ ഒരു വെള്ളച്ചാട്ടം കഴിഞ്ഞ് ഒഴുകി വരുന്ന ആ ഒരു പുഴവുള്ള സംഭവമാണ് കേട്ടോ. അപ്പം നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം നടന്നൊക്കെ പോകാൻ. പിന്നെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒക്കെ ഇങ്ങനെ രണ്ട് സൈഡിൽ കാടായിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇനി 700 മീറ്റർ, ഇനി 600 മീറ്റർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നോക്കി നോക്കി അങ്ങ് നടക്കുക. ആദ്യമൊക്കെ ഭയങ്കര എനർജി ആയിരുന്നു, ചാടിത്തുള്ളിയൊക്കെ ആയിരുന്നു പോകുന്നത്. പക്ഷെ പിന്നെ അങ്ങോട്ട് ചെന്നപ്പോൾ എൻ്റെ അവസ്ഥ പരിതാപകരമായിരുന്നു. ഞാൻ പൊന്മുടി പോരാൻ നീന്തോ അതോട് ഇപ്പുറത്തോട്ട് പിടിച്ചാൽ മതി കേട്ടോ. ഇപ്പുറത്തോട്ട് പിടിച്ചിട്ട് നോക്കി നടക്കണേ. ഞാൻ നോക്കുന്നുണ്ട്, തെറ്റാ നടന്ന് നോക്കി നടക്കും. പെരിയ പെരിയ കാട് താണ്ടി മല താണ്ടി
ദൂരമാറി പോവേണം. കണ്ടോ, ആ ലെഫ്റ്റ് സൈഡിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ വെള്ളച്ചാട്ടത്തിലെ വെള്ളമാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം നമുക്ക് ഇതിനൊക്കെ ഗാർഡുകളെയൊക്കെ കാണാൻ പറ്റും. അവരിങ്ങനെ ചെക്ക് ചെയ്യാനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളെങ്ങോ അതിൻ്റെ സൈഡിലോട്ടൊന്നും പോകാതിരിക്കാനും ഒക്കെ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മളങ്ങോട്ട് ചെല്ലെ കുഴഞ്ഞു വരുന്നുണ്ടായിരുന്നു. അന്ന് ഏട്ടൻ്റെ കാലിൽ ഒരു മുറിവും ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ കാലിൽ തള്ളവരിൽ ഒരു മുറിവുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പിന്നെ ഞങ്ങളൊക്കെ നടന്നേ. പിന്നെ ഏട്ടൻ അതൊന്നും വകവെക്കത്തില്ല. ഭയങ്കര എന്താണ് ഇഷ്ടമാണ് ഇങ്ങനെ പോകാനും കൊണ്ടുപോകാനും ഒക്കെ. അപ്പം നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോൾ ഇത് കണക്ക് വലിയൊരു പാറയൊക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എനിക്ക് അതിൻ്റെ അടിയിലൊക്കെ ചെന്നപ്പോൾ നല്ല പേടിയായിരുന്നു കേട്ടോ. കണ്ടോ, മുട്ടനൊരു പാറയായിരുന്നു. ഞാനത് സത്യം പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് ഞെട്ടി. കേട്ടാതൊരു വിളിയായിരുന്നു ഞാൻ. കാരണം ഇങ്ങനെ തലയിലോട്ട് വീഴാൻ നിൽക്കുന്ന കണക്ക് തോന്നുന്ന കണക്കൊരു മുട്ടൻ പാറയാണ്. നമ്മൾ അപ്പുറം എത്തിക്കഴിയുമ്പം ഈ പാറ എങ്ങനെ മറിഞ്ഞങ്ങ് വീണാൽ നമ്മൾ അപ്പുറത്ത് സ്റ്റക്കായി പോകുമല്ലോ എന്നൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ആലോചിക്കുന്നത്. അപ്പോൾ അതാണ്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്താറായി കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ മീൻമുട്ടി വാട്ടർഫോളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ വെള്ളത്തിലോട്ട് ഇറങ്ങാനോ അടുത്ത് പോയിന്ന് കാണാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റില്ല. അവർ അവിടെ ഒരു സംഭവം പണിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ കയറി ഇന്ന് കാണാനായിട്ട് ഇങ്ങനൊരു സംഭവം പണിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ദൂരെ കാണുന്ന ആ മീൻമുട്ടി വാട്ടർഫോൾ, അതാണ് കേട്ടോ വെള്ളച്ചാട്ടം. അത് കണ്ടിട്ട് നമുക്ക് ദൂരെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടിങ്ങനെ പോരാം. അല്ലാതെ നമുക്ക് അവിടെ നിൽക്കാനോ ഇറങ്ങാനോ ഒന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ മേളിലോട്ട് കയറി കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിനി അവിടെ നിന്ന് ഇറങ്ങുക. കാരണം ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ഒരുപാട് പേര് ഒരുമിച്ച് കൂടി എന്നാൽ വെയിറ്റൊക്കെ താങ്ങാൻ പറ്റുന്നൊരു ഇതാണെന്ന് അറിയത്തില്ല. പിന്നെ അവിടെ ഇന്ന് പോലീസ് ഓഫീസേഴ്സ് പറയുന്നുണ്ട്, നിങ്ങൾ കുറേ നേരം നിൽക്കല്, ആദ്യം കയറിയവർ ഇറങ്ങണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തെ ഒന്നുകൂടെ ദൂരെ നിന്ന് കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. അന്ന് എന്തായാലും സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇവരെല്ലാം പൊന്മുടി വന്നവരായിരിക്കാം. കാരണം പൊന്മുടി വന്നിട്ട് അവിടെ കയറാൻ പറ്റാത്തതുകൊണ്ട് നേരെ തിരിച്ച് ഇവിടെ കയറിയിട്ട് പോകാമെന്ന് കരുതിയവരായിരിക്കാം. അങ്ങനെ തന്നെ നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉള്ള ദിവസമായിരുന്നു അന്ന് കേട്ടോ അവിടെ. അങ്ങനെ നമ്മളിതാ ഇങ്ങോട്ട് വരുന്ന വഴിക്കേ ഉള്ളൊരു സ്ഥലമായിരുന്നു. ഞാൻ കരുതി തിരിച്ചു വരുന്ന വീഡിയോയിൽ കാണിക്കാമെന്ന്. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു ചെറിയൊരു അരുവി പോലെ അല്ലെങ്കിൽ ഒരു വെള്ളച്ചാട്ടം പോലുള്ളൊരു സ്ഥലമാണ്. അപ്പം അവിടെ ഇറങ്ങണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ കരുതി ഇറങ്ങണ്ട, അങ്ങ് തിരിച്ചു പോകാമെന്ന് കരുതി അതുകൊണ്ട് ഞാനത് ക്രോസ് ചെയ്യുകയാണ്. ഇതൊരു വെള്ളം വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു ഗാർഡ് നിൽപ്പുണ്ട്, ഒരു പോലീസ് പോലൊരു ഗാർഡ് നിൽപ്പുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഒത്തിരി നേരം ഇവിടെ സ്പെൻഡ് ചെയ്യല്, കാരണം നല്ല മഴയുള്ള ദിവസമാണ്. അപ്പോൾ വെള്ളം ഇപ്പം കുറച്ചേ ഒഴുകുന്നോളം കരുതി ആരും ഇവിടെ നിൽക്കല്, കാരണം എപ്പോഴാണ് വെള്ളത്തിൻ്റെ ശക്തി കൂടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന്. അപ്പോൾ ആ വെള്ളം വരുന്ന ഭാഗം കണ്ടു. അപ്പോൾ അവിടെ എല്ലാവരും കുറേ പേര് കൂടിയിക്കുക. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു ഇറങ്ങണോ വേണ്ടയോ എന്ന്. കാരണം മൺട്രത്തിൽ ജനിച്ച് വളർന്നേ ഉള്ളൂ. എനിക്ക് നല്ല പേടിയാണ് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ. ആഴമല്ലേ, നമ്മൾ മനുഷ്യനായിട്ട് കളിച്ചാലും നിൽക്കുന്ന സാധനമല്ലേ ഈ വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഏട്ടാ പറഞ്ഞു, എന്തായാലും വന്നേല്ലേ ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. അടിപൊളിയായിരുന്നു കേട്ടോ, കിടിലായിരുന്നു പറഞ്ഞാൽ. നല്ല തണുത്ത വെള്ളമാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഒരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം ഈ നടന്ന് പോകുന്ന വഴിക്ക്. അപ്പം ഇതാണ് ആ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പം നല്ല രസമാണ്. അതുകൊണ്ട് ആ ഒരു നടുക്ക് കാണുന്ന വീഡിയോയിലെ സംഭവമാണ് കറക്റ്റ് സ്ഥലമെന്ന് പറയുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയാണ് ആ ലെഫ്റ്റിലും റൈറ്റിലും കാണുന്ന വീഡിയോയിൽ. അപ്പോൾ ഇതാണൊക്കെ ഒരു ചെറിയൊരു അരുവി പോലെ സംഭവമാണ്. നമ്മുടെ മുട്ടറ്റം വരെ വെള്ളമുള്ള രീതിയിലൊരു കുഴി പോലെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് അവിടെ. അപ്പം അവരവിടുന്ന് പറയുന്നുണ്ട്, നിങ്ങളവിടെ നിൽക്കല്ലേ, കാരണം ഇപ്പം വെള്ളം ചെറുതായിട്ടേ ഉള്ളെങ്കിലും എപ്പോൾ വേണേലും വെള്ളം കൂടാം. കാരണം ഇങ്ങനെ മലയുടെ മുകളിൽ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ വെള്ളം ശക്തിയായിട്ട് വന്നുകൊണ്ടിരിക്കുക, അവിടെ നിൽക്കലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അപ്പോഴേ അവിടുന്ന് അതാണ്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് നല്ല ടെൻഷനുള്ള ഒരു യാത്രയായിരുന്നു ഈ ഒരു ഭാഗത്ത്, ഈ യാത്രയിലെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടുന്ന് 2 കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ കല്ല് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. 2 അല്ല 3 ഉണ്ട്. അയ്യോ, ഈ മോനൊക്കെ നോക്കുന്നത് ഞാൻ അന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ആ മോൻ അവിടെ നിന്ന് നോക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മ വയ്ക്കുന്നത് കേട്ടോ.
അപ്പം 2-3 കല്ലൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അത് 3 ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. 3 ഉണ്ട് കേട്ടോ. 3 കല്ല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവിടുന്ന് ഒരെണ്ണോട് എടുക്കുഞ്ഞ്. ദൈവം ഇതൊക്കെ തെറ്റാണോ എന്തോ. അപ്പോൾ ഞാൻ എന്താണ്ട് ആ കല്ലൊക്കെ എടുത്തിട്ട് അതൊക്കെ നൈസൊരു ബാഗിലാക്കി എൻ്റെ ഷൂ ഒക്കെ ഇട്ട് നമ്മൾ നേരെ ഇങ്ങ് പോരുന്നു. ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്ക് ഉള്ളൊരു സ്ഥലമാണിതെന്ന് പറയുന്നത്. നമ്മുടെ വെള്ളച്ചാട്ടത്തിലെ വെള്ളം ഒഴുകി വരുന്ന ആ ഒരു അരുവി അല്ലെങ്കിൽ ഒരു നദി എന്നൊക്കെ പറയാൻ വെച്ചാൽ അത് എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം എന്താണ്ട് ആ ഒരു ഭാഗമാണിത്. അവിടെ നമുക്ക് ഇതേണക്ക് വന്നിരുന്ന് ചില്ലൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അവിടെയും നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഗാർഡ് പറയുന്നുണ്ട് ഇവിടെയും നിങ്ങൾ ഇരിക്കരുത്, കാരണം വെള്ളം എപ്പോഴാണ് ശക്തിയായിട്ട് വരുന്നത് പറയാൻ പറ്റില്ല എന്ന്. പിന്നെ അതുപോലെ നല്ല വെയിലുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ അധികം നേരം പിന്നെ സ്പെൻഡ് ചെയ്തില്ല. ഞങ്ങൾ അതൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ദാണ്ടെ മീൻമുട്ടി വാട്ടർഫോളിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കാവുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഒരു സങ്കടം മനസ്സിൽ ഉണ്ടായിരുന്നു, നമ്മൾ പൊന്മുടി വന്നിട്ട് അവിടെ നമുക്കൊന്ന് പോകാൻ പറ്റിയില്ലല്ലോ എന്ന്. ഞങ്ങൾ ഇതേണക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് നല്ല അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്ത്, പക്ഷെ അന്നും തേഞ്ഞു പോയൊരു യാത്രയായിരുന്നു ഞങ്ങളുടെ പൊന്മുടി. അപ്പം ഇനി നമ്മൾ 3ാമത്തെ തൊട്ട് ഒന്നുകൂടെ പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വരുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അത് അവിടെ ഉള്ളൊരു കടയല്ല, നമ്മൾ കുറച്ച് ഇങ്ങോട്ട് റോഡ് സൈഡിലോട്ട് മാറിയിട്ടുള്ളൊരു കടയായിരുന്നു. നല്ലൊരു കടയായിരുന്നു. നമ്മൾ അവിടെ കയറി അതാണ്ട് പിന്നെ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫ് ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ ഏട്ടൻ അന്ന് മട്ടൻ കറിയും നെയ്ച്ചോറും ആയിരുന്നു. എല്ലാം നല്ല കിടലുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു ബിരിയാണി ഫുള്ള് കഴിച്ചില്ല, കുറച്ച് പാക്ക് ചെയ്തെടുത്തേ. പിന്നെ എനിക്ക് അന്ന് ഒന്നാമത് നമ്മളില്ലേ അത്രയും ക്ഷീണിച്ച് വന്നിട്ട് അത്രയും ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ദാണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എനിക്കൊരു ഐസ്ക്രീം മേടിച്ചു തന്നു. ഒരു പനി കഴിഞ്ഞിട്ടിരുന്നതുകൊണ്ട് എനിക്ക് വലുതായിട്ട് ഐസ്ക്രീം ഒന്നും മേടിച്ചു തന്നില്ല. ഒരു ചെറിയ ഐസ്ക്രീം മേടിച്ചു തന്നിട്ട് നമ്മൾ വന്ന വഴി ഏതാണ്ട് തിരിച്ചു പോവുകയാണ്. ഇത് ഞാൻ ഫസ്റ്റ് വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്കായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് നമ്മുടെ സൈഡിലല്ലായിരുന്നു ബ്ലോക്ക്, അപ്പുറത്തെ സൈഡിലായിരുന്നു ബ്ലോക്ക്. അപ്പം നമ്മൾ കൊട്ടാരക്കര എത്തി. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. ഞങ്ങൾ നല്ലപോലെ അടിച്ചു പൊളിച്ച്. എന്തായാലും കുറേ നാൾക്ക് ശേഷം എൻ്റെ ചേട്ടൻ്റെ ജോലിക്കും എനിക്ക് ക്ലാസ്സിലൊക്കെ പോകേണ്ടതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറത്ത് പോയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നല്ലപോലെ ആസ്വദിച്ചൊരു ദിവസമായിരുന്നു. അപ്പം ഇനി എന്നാണാവോ എന്തോ ഇങ്ങനെ ഒന്ന് പോകുന്നത്. ക്ലാസ്സും ഏട്ടൻ്റെ ജോലിയും ഉണ്ടായതുകൊണ്ട് ഒന്നും പ്ലാൻ ചെയ്ത് നടക്കുന്നില്ല. അപ്പം നമ്മുടെ അടുത്ത യാത്ര എങ്ങോട്ടാണെന്നൊന്നും ഇപ്പോഴേ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം ഇത്രയാണ് ഞങ്ങളുടെ മീൻമുട്ടി പൊന്മുടി വ്ളോഗ് വീഡിയോസ് എന്ന് പറയുന്നത്. ലാസ്റ്റ് പാർട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തത്. ഇനി പാർട്ട് ഒന്നുമില്ല. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ തൽക്കാലം ഇപ്പോൾ പറയുന്നില്ല. അപ്പം ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ നമ്മുടെ പൊരിക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. അടുത്ത വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID അവിടെ നിന്ന് ഫോളോ ചെയ്യണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ ബൈ, സീ യു.